അതിനൊന്നുമില്ല, അല്ലെങ്കിൽ അവന് നമ്മളെ കാണുമ്പോ ഒരു ഡൗട്ട് ഉള്ള പോലെ. അതിന് നമ്മള് ഫ്രണ്ട്സ് അല്ലേ? അതെ, എന്നാലും ഒരു എന്നാലും ഇല്ല, അവൻ കണ്ടോട്ടെ. എന്നാ ഞാനേ ലിഫ്റ്റിൽ കയറുമ്പോ വലിയ മൈൻഡ് കാണിക്കില്ല കേട്ടോ. എന്റെ പൊന്നു കിര, ഇത്ര പേടിയുള്ള ആളെന്തിനാ ഈ ഡേറ്റ് പ്ലാൻ ചെയ്തേ? ഇവിടെ എങ്ങനെ ഇരുന്നാ പോരെ. ഓ, ഞാൻ ഒന്നും പറഞ്ഞില്ല, നീ പോന്നെ. ശരി എന്നാ. അവന്റെ രീളി തെണ്ടി ഒട്ടൊന്നും കൊടുത്താണ്. ഇങ്ങോട്ട് നോക്കിയിരിക്കും, നാണമില്ലാത്ത നാറി. ഒരു ഡേറ്റിനൊക്കെ പോകുന്നല്ലേ, കുറച്ചുകൂടെ ആയിക്കോട്ടെ. എന്താണോ മോനെ അങ്ങനെ ഒരു ടോക്ക്? ഈ വണ്ടി എടുത്തേ. ഈശ്വര
സൂം ചെയ്യണം. ഒന്നുമില്ല, വെറുതെ. ഓ, എന്തായി ടിക്കറ്റിന്റെ കാര്യം? 21 ബുക്ക് ചെയ്തിട്ടുണ്ട്. 3 മണിക്കാ ഫ്ലൈറ്റ്. ടിക്കറ്റ് എന്റെ മെയിലിലോട്ട് വന്നോളൂ. നീ ഹാപ്പി അല്ലേ? പിന്നെ ഹാപ്പി അല്ലാതിരിക്കോ? അബ്രോഡ് പോയി ജോലി ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാ ഞാനതിന്റെ ത്രില്ലില്ല. നീ ഓക്കെ അല്ലേ? നമ്മുടെ കാര്യത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ? എടാ, ഈ ടോപ്പിക് നമ്മൾ എത്ര പ്രാവശ്യം സംസാരിച്ച് ക്ലോസ് ചെയ്താ നീ വീണ്ടും? എടാ, ഒരു ലവറോ പാർട്ട്ണറോ ആയിട്ട് കാണാൻ അതിപ്പോ നീ എന്നല്ല വേറെ ആരെയും എനിക്ക് പറ്റുന്നു തോന്നുന്നുണ്ട്. നിന്റെ കാര്യത്തിൽ ഞാൻ ശ്രമിച്ചതാ, എന്തോ സെറ്റാവുന്നില്ല. എനിക്ക് നിന്നെ ഇഷ്ടമാണ്, നിന്റെ കൂടെ ഞാൻ ഓക്കെയാണ്. ബട്ട് എനിക്ക് അറിയില്ലടാ. പിന്നെ നീ എന്തിനാ എന്റെ കൂടെ ഡേറ്റിന് വന്നേ? ബെഡ് ഷെയർ ചെയ്തേ. ഓ, അതാണോ? എടാ, ഒരാളുടെ കൂടെ ബെഡ് ഷെയർ ചെയ്തുകൊണ്ടോ ഫിസിക്കൽ റിലേഷൻ ഉണ്ടായെന്ന് വെച്ച് അയാൾ ലവറോ പാർട്ട്ണറോ ആണെന്ന് നിർബന്ധമുണ്ടോ? നീ എന്താ മായനദിയിൽ അപ്പുവിനെ പോലെ? സെക്സ് ഈസ് നോട്ട് എ പ്രോമിസ് അല്ലേ? അങ്ങനെയൊന്നും അല്ല. എനിക്കറിയാം നീ എന്നെ എത്രമാത്രം ഇഷ്ടപ്പെടുന്നുണ്ടെന്ന്. അതുപോലെ ആ ഡേറ്റ് നീ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. പിന്നെ അന്നത്തെ അറ്റ്മോസ്ഫിയറും സിറ്റുവേഷനും ഒക്കെ ആയപ്പോൾ എനിക്കെന്തോ നോ പറയാൻ തോന്നിയില്ല. പക്ഷേ ഞാനതോർത്ത് റിഗ്രറ്റ് ചെയ്യുന്നില്ല. അത് കൊള്ളാം, അടിപൊളിയായിരുന്നു. ഞാനതിടയ്ക്ക് ഓർക്കാറുണ്ട്. നീ എന്താ ഇങ്ങനെയൊക്കെ? ഞാനൊരു മോശം പെണ്ണായി തോന്നുന്നുണ്ടല്ലേ? ഏയ്, ഞാനങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല. അല്ല, ആരായാലും അങ്ങനെയൊക്കെ ചിന്തിക്കൂ. നിന്നെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ. അല്ല, എന്താ മോനെ നിന്റെ ഫ്യൂച്ചർ പ്ലാൻ? എന്ത് പ്ലാൻ? ഒരാളെ സമയെടുത്ത് മറക്കണം. ആണോ? ആ, ശ്രമിച്ചോ. ഒരുപക്ഷെ എന്റെ മനസ്സ് ആഗ്രഹിച്ച പോടാ. എന്തോ എനിക്ക് അവനോട് അങ്ങനെ പറയാനോ തോന്നിയത്. ഇല്ലെങ്കിൽ ചിലപ്പോ ഈ സംസാരം ഒരുപാട് നീണ്ടുപോയേക്കാം. അത് അവനെ കൂടുതൽ വിഷമിപ്പിക്കത്തേ ഉള്ളൂ. ഒരുപക്ഷെ ഞാൻ പറഞ്ഞ പോലെ എന്റെ മനസ്സും അവനെ ആഗ്രഹിച്ചാലോ? അപ്പൊ കിട്ടാതെ വരുമോ?